ലോറി മനാഫിന്റെ ആണെങ്കിൽ ഇത് ശരീരത്തിന്റെ ഭാഗം അർജുനന്റേതാണ് എന്നുള്ള എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കിളിയോ ക്ലീനറോ ഒന്നോ ഈ ദൂരെ ഓട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ശ്രീരാജന്റെ മണ്ഡലം ഒരുപാട് ദുരൂഹത ബാക്കി നിർത്തിയാണ് അർജുനെയും അർജുനെ ലോറിയും കിട്ടിയിരിക്കുകയാണ്. കാരണം മലയാളി കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും മലയാളിക്ക് കണ്ണീരോടെ ഈ വാർത്ത കാണാൻ പറ്റുള്ളൂ. ഈ അവസ്ഥ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഒരേ സമയം സന്തോഷവും അതുപോലെ തന്നെ അതായത് സങ്കടവും പങ്കുവയ്ക്കേണ്ട ഒരു അനുഭവമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഭൗതികാവശിഷ്ടം കിട്ടി. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അർജുൻ മരിച്ചിരിക്കുമെന്നും നമ്മൾ നേരത്തെ തന്നെ ഊഹിച്ചതാണ്. പിന്നെ ഹോപ്പിംഗ് എഗൻസ്റ്റ് ഹോപ്പ് എന്ന് പറയുന്ന പോലെ പ്രതീക്ഷയ്ക്കെതിരെ ഈച്ച പുലർത്തിക്കൊണ്ട് കുടുംബം കാത്തിരുന്നിട്ടുണ്ടാവാം ജീവനോടെ തിരിച്ചു കിട്ടുമെന്ന്. വളരെ വൈകാരികമായ ഒരു കാര്യമാണ്, ഏത് കുടുംബവും ആശിക്കുന്ന ഒരു കാര്യവുമാണ്. പക്ഷേ ഒരു ഭൗതിക അവശിഷ്ടം, അദ്ദേഹം ക്ലച്ചിലേക്ക് കാലമർത്തിയിരുന്ന ആ കാല അതുപോലെ തന്നെ പറയുമ്പോൾ വിഷമമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം അങ്ങനെ ഇരിക്കുന്ന അത് അതുപോലെ തന്നെ ആ കാലുണ്ട്. ബാക്കി ഭാഗങ്ങളെല്ലാം ഈ ലോഹത്തിന്റെയും വെള്ളത്തിന്റെയും സമ്മർദ്ദം കൊണ്ട് നമുക്ക് കാണാനാവാത്ത വിധം ഒന്നായി ചേർന്നിരിക്കുന്നു. വെള്ളവും ലോഹവും അർജുനും അവിടെ ഒന്നായിട്ട് അങ്ങ് ചേരുകയാണ്, അങ്ങ് ലയിക്കുകയാണ്, പ്രപഞ്ചത്തിലേക്ക് അങ്ങ് ലയിച്ചു പോയിരിക്കുകയാണ്. അപ്പൊ ഒരു തരം അദ്ദേഹത്തിന്റെ ഒരു സംസ്കാരം അതങ്ങ് നടന്നിരിക്കുകയാണ് അവിടെ വെച്ച് തന്നെ. ഭൗതികാവശിഷ്ടമായി കാൽ അത് എന്തൊരു സങ്കടപ്പെടുത്തുന്ന ഒരു ഓർമ്മയായിരിക്കും കുടുംബത്തിന് എന്നുള്ളത് സംശയമൊന്നുമില്ല. മനാഫ് തന്നെ ഈ ലോറി തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇത് അർജുൻ തന്നെയാണെന്നുള്ളതില് ലോറി മനാഫിന്റെ ആണെങ്കിൽ ഇത് ശരീരത്തിന്റെ ഭാഗം അർജുനന്റേതാണ് എന്നുള്ള എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കിളിയോ ക്ലീനറോ ഒന്നോ ഈ ദൂരെ ഓട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അത് തന്നെയല്ല കൊണ്ടുപോയിരിക്കുന്ന അക്കേഷ്യ തടികളാണ്. അതത്ര വിലപ്പെട്ട തടികളൊന്നുമല്ല. അതിന്റെ കാര്യം എന്താണ് മനാഫിന് മാത്രമേ അറിയുള്ളൂ. ഇത്ര വില കുറഞ്ഞ തടികൾ എങ്ങനെ ദൂരേക്ക് ഇത്രയും 65 ലക്ഷം വിലയുള്ള ഒരു ലോറിയിൽ കൊടുത്തയച്ചു എന്നുള്ള കാര്യം, അതും മനാഫിനെ അദ്ദേഹത്തിനെ അർജുനെ ഒട്ടയ്ക്ക് ആ കാര്യത്തിൽ വിട്ടത് എന്തുകൊണ്ട്? എന്തായാലും പ്രകൃതിക്കോ ആ ഉരുൾപൊട്ടലിനോ ഒന്നും ഇതറിയില്ല. അതിന്റെ ഒരു സമ്മർദ്ദം കൊണ്ട് ഈ ലോറി, ബെൻസ് ലോറി എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയുള്ള പവറുള്ള ഒരു ലോറിയാണ്, അതൊക്കെ തകർന്ന് തരിപ്പണമായിട്ട് അതിനെ അടിച്ച് തകർത്തിരിക്കുന്നു. എപ്പോഴും അപ്പോഴും ഒരു പരിക്കും പറ്റാതെ അർജുനന്റെ ഒരു കാല് മാത്രം നമുക്ക് അർജുനന്റെ ഓർമ്മയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും വിലപ്പെട്ട ഒരു നിധി തന്നെയാണ്. ഈ വെള്ളപ്പൊക്കത്തിലും വെള്ളപ്പാച്ചിലിന് മലവെള്ളപ്പാച്ചിലിന് ഇടയിൽ നിന്ന് കിട്ടിയ പ്രകൃതിയുടെ ആ പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് കിട്ടിയ ഒരു വിലപ്പെട്ട നിധിയായിരിക്കും ആയിരിക്കട്ടെ ആ കുടുംബത്തിന്. അതുപോലെ കണ്ണീര് ഉണർത്തുന്ന ആണ് അദ്ദേഹം മരിച്ചിരിക്കുന്നു എന്നിപ്പോ കുടുംബം. ശ്രീരാജന്മല അർജുനെ കാണാതെ ഒരുപാട് ഈ മനാഫിനെതിരെ ഒരുപാട് സോഷ്യൽ മീഡിയയിലും എന്താണ് പറയുന്നത് ഓൺലൈൻ ചില ചാനലുകളിലെല്ലാം മനാഫിനെതിരെ ഒരു അക്രമം നടന്നെന്ന് നമുക്ക് പറയാം. പക്ഷെ അതിനെല്ലാം ഇപ്പൊ അന്ന് പറഞ്ഞ മനാഫ് അർജുനെ എന്താ വെച്ച് മാറ്റി നിർത്തി, അല്ല മനാഫിനെ അറിയാം അർജുൻ എവിടെയാണ്, അതിനെല്ലാം ഉത്തരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അർജുൻ എവിടെയെന്ന്. മനാഫ് ഒരു മനുഷ്യ സ്നേഹി ആയിരുന്നിരിക്കണം. അദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയായിരിക്കുന്നു. അദ്ദേഹം ഒരു കള്ളത്തരമൊന്നുമല്ല, മനുഷ്യ സ്നേഹം കൊണ്ട് മാത്രം ജീവനോട് അദ്ദേഹം തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജീവനോട് അർജുനെ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് അർജുനിക്ക് സാധിച്ചില്ല. പക്ഷെ അവർക്ക് അതിന്റെ ഓർമ്മയ്ക്കായിട്ട് ശരീരഭാഗമെങ്കിലും അവർക്ക് ഈ സംസ്കാരത്തിന് വേണ്ടി അതിന്റെ ഒരു ശരീരഭാഗമെങ്കിലും അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി നേരാൻ അതെങ്കിലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അർജുന മറ്റ് മെഡിക്കൽ ടെസ്റ്റിലും കഴിഞ്ഞിട്ടായിരിക്കും കിട്ടിയ ടെസ്റ്റ് കൊണ്ട് ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഡി എൻ എ ടെസ്റ്റ് തന്നെ നടത്തേണ്ടിട്ട് വരും. പക്ഷെ സാഹചര്യ തെളിവുകൾ വെച്ച് ഇത് അർജുനന്റെ കാല് തന്നെയാണെന്നുള്ള കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായത്തിന് ഇടമില്ല. കാരണം ഇത് ആ വെള്ളത്തിന്റെ തന്നെ രണ്ട് വളരെയധികം അടി താഴെയിൽ നിന്നാണ്, 60 അടിയോളം അടി താഴെയിൽ നിന്നാണ് ഇത് മണ്ണിനോട് ചേർന്നിരിക്കുന്നത്. മറ്റ് ലോറികളുടെയും അവശിഷ്ടങ്ങളും ഒക്കെ തന്നെ ഗ്യാസ് ടാങ്കറിന്റെ ഒക്കെ തന്നെ മണ്ണുമായിട്ട് ചേർന്ന് വേറെ തിരിച്ചാവാനാത്ത പോലെ കിടന്നിരുന്നതാണ്. പക്ഷെ ഇത് ക്രെയിൻ ഉപയോഗിച്ച് ഈസി ആയിട്ട് മണ്ണിനടിയിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കിടന്നിരുന്നത് എന്നാണ് പറയുന്നത്. അതേപോലെ ഇൻടാക്ട് ആയിട്ട് എടുത്തത് കൊണ്ടാണ് അർജുനന്റെ കാൽ അതേപോലെ കിട്ടിയത്. അതെന്തായാലും വലിയൊരു ഭാഗ്യമായി പോയി. ദൃശ്യമാധ്യമം കാണുന്ന പോലെ തന്നെയാണ്. അതായത് മനാഫിന് വളരെ കരയും കണ്ണീരോടാണ് ഈ വാർത്ത മാധ്യമങ്ങൾക്ക് പ്രതികരണം കൊടുക്കുന്നത്. അതുപോലെ അർജുന്റെ ഭാര്യയ്ക്കും അത്രയും താങ്ങാനാവാത്ത എന്തായാലും ഒരു മരണം സംഭവിച്ചാണും എല്ലാരും വിചാരിക്കുകയായിരിക്കും. പക്ഷെ ഒരു പ്രതീക്ഷ കുറച്ച് പ്രതീക്ഷയിൽ വെച്ചാണ് വേറെ എവിടെയും കാണുന്നത്. ആ പ്രതീക്ഷ എല്ലാം അർജുന്റെ ഭാര്യയുടെ പ്രതീക്ഷ എല്ലാം അസ്തമിച്ചിരിക്കുക. അതെ, നമുക്ക് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ നമ്മള്
ഈ ഊഹാപോഹങ്ങളിലേക്കും കിംവദന്തികളിലേക്കും ഒന്നും പോവുകയില്ലായിരുന്നു. അപ്പൊ നമുക്ക് കാണാതെ വരുമ്പോൾ ആശങ്കകൾ എല്ലാവർക്കും മനുഷ്യ മനസ്സിൽ സ്വാഭാവികമായിട്ടും ആശങ്കകളും സംശയങ്ങളും ഒക്കെ നിലനിൽക്കാറുണ്ട്. അത് തന്നെ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. എല്ലാ ആൾ ഈസ് വെൽ ദാറ്റ് എൻഡ്സ് വെൽ എന്നാണല്ലോ ഷേക്സ്പിയർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ എല്ലാം ശുഭപര്യാവസായിയായി അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദുരന്തം എന്തായാലും നടന്നു കഴിഞ്ഞു. പക്ഷേ ഒരവശിഷ്ടമെങ്കിലും എടുത്തു കൊടുക്കാൻ നമ്മുടെ ഭാരതത്തിലെ ജനങ്ങളുടെ ആകെ ഇന്ത്യ ഗവൺമെന്റിന്റെ കർണാടക സർക്കാരിന്റെ അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരുടെ കാർവാർ MLA ഒക്കെ നിയമസഭയിൽ പോവാതെ ഉള്ള പ്രവർത്തനത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നു. അതെന്തായാലും ഒരു വീരോചിതമായ നേട്ടം തന്നെയാണ്. അതിനൊരു ബിഗ് സല്യൂട്ട് നമുക്ക് കൊടുക്കണം. അതുപോലെ അർജുനന് വിട പറയുന്നതോടൊപ്പം ഈ ഇതിനുവേണ്ടി അധ്വാനിച്ച എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് അത് മനാഫിനും എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് തൊഴുത് വണങ്ങുക എന്നുള്ളത് മാത്രമേ നമുക്കിനി കരണീയമായിട്ടുള്ളൂ. നന്ദി ശ്രീ രാജേന്ദ്രൻ.